ഹായ് സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് അമ്മമാരെ, പരിശുദ്ധിയമ്മയോടൊപ്പം ഒരു യാത്ര ഇന്ന് സമാപന ദിവസമാണ്, എട്ടാമത്തെ ദിവസം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ സഹായിക്കുന്ന മറിയത്തിന്റെ മധ്യസ്ഥതയെ കുറിച്ചാണ്. ദിനം എട്ട്, ദൈവവചനം. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല. ആറ് കൽപ്പനകളിൽ വെള്ളം നിറയ്ക്കുവാൻ അവരോട് ആവശ്യപ്പെടുക എന്ന് യേശു അമ്മയോട് പറഞ്ഞു. ഇവിടെ നമുക്ക് അമ്മ മകൻ ബന്ധമൊക്കെ മാറ്റി വെക്കാം. അതിനുപരിയായി കൃത്യമായ രീതി എന്താണ് വെള്ളം? വെള്ളം എന്ന് പറയുന്നത് ടേസ്റ്റ് ഇല്ലാത്ത, രുചിയില്ലാത്ത, മണമില്ലാത്ത, നിറമില്ലാത്ത ഒരു വസ്തുവാണ് വെള്ളം. വെള്ളത്തിന് നിറമില്ല, അതിന് പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല, അതിന് പ്രത്യേക കളറുമില്ല. വീഞ്ഞോ? വീഞ്ഞിന് മണമുണ്ട്, നല്ല വീഞ്ഞിന് നല്ല മണമുണ്ട്, നല്ല കളറുണ്ട്. ഇതാ വീഞ്ഞിന്റെ ഒരു കളർ കാണിക്കാം. ഇതാണ് സാധാരണ വീഞ്ഞിന്റെ കളർ. ആ വീഞ്ഞുണ്ടാവുന്ന മുന്തിരിയിൽ നിന്നാണ് കളറുണ്ട്, മണമുണ്ട്, അത് ലഹരി പിടിപ്പിക്കുന്നതാണ്. ലഹരി എന്ന വാക്ക് നിഷേധാത്മകമായ അർത്ഥത്തിലല്ല, പലപ്പോഴും മദ്യപിച്ച് ലഹരി പിടിച്ചു എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലല്ല ബൈബിളിൽ ലഹരി എന്ന വാക്ക് ഉപയോഗിക്കുക. അത് വളരെ പോസിറ്റീവായ അർത്ഥത്തിലാണ്. ഇംഗ്ലീഷിലെ ഇൻടോക്സിക്കേഷൻ എന്ന് പറയാം. ഉദാഹരണമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉത്തമഗീതത്തിൽ പല ആവർത്തി ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വീഞ്ഞു കുടിച്ച് ഉന്മത്തനാവും, ഇൻടോക്സിക്കേറ്റഡ് ആവും, സ്നേഹം കൊണ്ട് ഞാൻ ഉന്മത്തനാവും. അതാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ ലഹരി ഉള്ള സാധനമാണ് വീഞ്ഞ്. പച്ചവെള്ളം പോലെ ഇരിക്കുന്ന ഒരു ഒരു വസ്തുവിനെ, ഒരു വ്യക്തിയെ അത് വീഞ്ഞാക്കി മാറ്റുന്നു. മണമില്ലാത്ത, ഗുണമില്ലാത്ത, കളറില്ലാത്ത ഒരു മനുഷ്യ ജീവിതത്തിന് ഗുണം കൊടുക്കുന്നു, കളർ കൊടുക്കുന്നു, അത് അതിനെ ലഹരി പിടിപ്പിക്കുന്നതാക്കുന്നു. അതാണ് വെള്ളത്തെ വീഞ്ഞാക്കാന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്നത് ദൈവമാണെങ്കിലും യേശുവാണെങ്കിലും അതിന് സഹായിക്കുന്ന വ്യക്തിയാണ് മറിയം. ആ അർത്ഥത്തിൽ വേണം നമുക്ക് ഇന്ന് ഇതിനെ എടുക്കാൻ, ഈ അവസാന ദിവസം എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ എട്ട് ദിവസം ഞാനിങ്ങനെ നോമ്പൊക്കെ നോക്കി, ഭൂരിഭാഗം പേര് വെയിറ്റ് ഒക്കെ ഇപ്പം കുറഞ്ഞു കാണും. ഇറച്ചി വേണ്ട, മീൻ വേണ്ട, മുട്ട വേണ്ട എന്നൊക്കെ വിചാരിച്ചു കാണും. അതാണോ നോമ്പ്? അതാണോ മറിയത്തോടൊപ്പമുള്ള യാത്ര എന്ന് പറയുക? ആ വീട്ടിൽ തകർന്നിരുന്ന ഒരു കുടുംബനാഥൻ അതിഥികളുടെ മുന്നിൽ താൻ നാണം കെടുമെന്ന് വിചാരിച്ചിരുന്ന ഒരു അവസ്ഥയിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന യേശുവിനെ സഹായിക്കാൻ മറിയം നിൽക്കുന്നു. അതിൽ നിന്ന് ഞാൻ പഠിക്കേണ്ട പാഠം എന്താവും? എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഞാൻ എത്രയോ മനുഷ്യരെ കണ്ടുമുട്ടുന്നു. അവർക്ക് നിറമില്ല എന്ന് പറഞ്ഞാൽ ശാരീരിക നിറമല്ല, അവർക്ക് കളറില്ല, അവർക്ക് മണമില്ല, അവർക്ക് ലഹരിയില്ല. ജീവിതം അവരെ സംബന്ധിച്ചിടത്തോളം തകർന്നതും തരിപ്പണമാക്കപ്പെട്ടതുമാവാം. പ്രായമായ അമ്മ വീട്ടിലുണ്ടെന്ന് വിചാരിക്കുക. പ്രായമായ ഒരു അമ്മച്ചി വീട്ടിലിരിക്കുമ്പോ ആ അമ്മച്ചിക്ക് പ്രായമായി, അവർക്കിപ്പം കളറില്ല, സൗന്ദര്യമില്ല, നിറമില്ല, ഭംഗിയില്ല. അവരുടെ ജീവിതത്തിൽ ഒരു മരുമകൾ എന്ന നിലയിൽ നിങ്ങൾ ഒരു നല്ല സാന്നിധ്യമാകുമ്പോ അമ്മ കൃത്യമായിട്ട് ആ വീഞ്ഞിനെ, വെള്ളത്തെ, പച്ചവെള്ളത്തെ മറിയത്തിന്റെ സഹായത്താൽ യേശു വീഞ്ഞാക്കി മാറ്റിയതുപോലെ. ഇപ്പൊ എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാന്ന് വിചാരിക്കുക. ആ പ്രാർത്ഥനയിലൂടെ അമ്മ ശാരീരികമായും മാനസികമായും വൈകാരികമായും തകർന്ന അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് കുറെ ഉണർവ് ലഭിക്കുന്നു. ഞാൻ അമ്മ കാണുന്നു, ഒരു കേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, അമ്മയൊന്ന് സ്വസിക്കുന്നു. ഇത് ഈ ഒരു അനുഭവത്തിലൂടെ അമ്മയ്ക്കൊരു പൊതുജീവൻ ലഭിക്കുമ്പോൾ അതാണ് വീഞ്ഞാകുന്ന അനുഭവം എന്ന് പറയുക. പലപ്പോഴും സംഭവിക്കുന്നില്ല. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞൊരു കാര്യം ഓർക്കാണ്. ഒരു മേലാതിരുന്ന ഒരു കൊച്ച് പൊള്ളി കിടക്കുക, പൊള്ളി അങ്ങനെ ഇതിങ്ങനെ കിടക്കുകയാണ്. അതിനുശേഷം ഈ സ്ത്രീ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ പെട്ടെന്ന് ആരോ അയൽക്കാർ കൂടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൊച്ച് കട്ടിലേ നിന്ന് ഉരുണ്ട് താഴെ വീണെന്ന് പറഞ്ഞു. ഇവർ കൂടി വന്നു. വൈകുന്നേരം അച്ഛൻ വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, ആ സ്ത്രീയോട് പറഞ്ഞു, നീ പള്ളിയിലല്ല വരേണ്ടത്, നീ വരേണ്ടത് പള്ളിയിലല്ല,
തകർന്ന തളർന്ന അല്ലെങ്കിൽ പൊള്ളിക്കിടക്കുന്ന നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു കയറണം, അതിനെ ശുശ്രൂഷിക്കണം. അതാണ് നിന്റെ പള്ളിപ്പോക്ക്. അല്ല, എന്ന് പറയുന്ന പോലെ 8 ദിവസവും മുട്ട വേണ്ട, നോമ്പ് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ടെന്നൊക്കെ വെച്ചു. കാരണം എന്നാ, എനിക്ക് കാര്യസാധ്യം നടക്കണം. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ 8 നോമ്പിൽ എല്ലാ ദിവസവും പള്ളി വരുന്ന മനുഷ്യരെ ഞാൻ കണ്ടു. ഭൗതിക കാര്യസാധ്യത്തിന് വേണ്ടി അവർക്ക് അല്ലാത്ത ദിവസം പള്ളി പോകാൻ സമയമില്ല. ഒരു നല്ല ആരാധന നടക്കുമ്പോ അല്പനേരം വന്ന് ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് ദൈവത്തിന്റെ വചനം കേൾക്കാൻ സമയമില്ല. ഈ 8 ദിവസവും അവർക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അവർ ബിസിനസ്സുകാരായിരുന്നിരിക്കാം, അധ്യാപകരായിരുന്നിരിക്കാം, കൂലിപ്പണിക്കാരനായിരുന്നിരിക്കാം, സാധാരണക്കാരായിരുന്നിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, 8 ദിവസം ആണ്ടില് പല സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ വചനം കേൾക്കാനും ശ്രവിക്കാനും മനസ്സിലാക്കാനുള്ള സംസരം കിട്ടിയിട്ടും ഇതുപോലുള്ള അച്ചക്കട്ട പിച്ചക്കട്ടന്മാര്, അച്ചക്കട്ട പിച്ചക്കട്ടൻ എന്ന് പറഞ്ഞാൽ വലിയ ആളാണെന്ന് ഭാവിക്കുകയും ഒന്നുമല്ല എന്ന അങ്ങനെയുള്ളവനെയാണ് നമ്മൾ അച്ചക്കട്ട പിച്ചക്കടൻ എന്ന് പറയുക. അപ്പൊ ഈ ദിവസങ്ങളിൽ ഞാൻ എന്റെ പള്ളിയിൽ കൊണ്ടു. അവന് വേറെ കാര്യത്തിനൊന്നും സമയമില്ല. 8 ദിവസം അവൻ കൃത്യമായിട്ട് കൃത്യസമയത്ത് അവൻ പള്ളിയിൽ വന്നു. കാരണം എന്നാ, ഈ 8 ദിവസം അവന് ഉള്ളിൽ ലക്ഷ്യമുണ്ട്. ഈ 8 ദിവസം ഈ നോമ്പ് ഇച്ചിരി ഇറച്ചിയും മീനും ഒക്കെ വേണ്ടെന്ന് വെച്ചാൽ ഇവന് സ്വർഗത്തിൽ നിന്ന് കൊട്ടപ്പടിയായിട്ട് മാലാഹ വല്ലതും കൊടുക്കുന്ന അവന്റെ ചിന്ത. ഇതിനു വേണ്ടി ആയിരുന്നില്ല 8 നോമ്പ് സഭ വെച്ചത്. അതിനുപരി മറിയം എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായ നല്ല നല്ല കുറെ ഗുണങ്ങൾ സ്വാംശീകരിക്കുക. പിന്നെ 8 നോമ്പാണ്. ഒരു പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നവൻ ഇവിടെ ഇരിപ്പുണ്ടാവോ? ഉണ്ടാവില്ല. അവൻ ആഘോഷമായി പള്ളിയിൽ പോയി 8 നോമ്പും കഴിഞ്ഞ് സദ്യ ഉണ്ടെങ്കിൽ, അല്ലെ പാച്ചവറുണ്ടെങ്കിൽ അതുകൂടെ വാങ്ങിച്ച് മാക്സിമം അടിച്ചിട്ട് അവൻ തിരിച്ചു വരും. അപ്പൊ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ അല്ല കൃത്യമായിട്ട് ഈ നോമ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പറഞ്ഞാൽ അതുകൊണ്ട് ഈ 8 നോമ്പ് ദിനവും 8 ഗുണങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചത്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവനാണ് നീയെങ്കിൽ, തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥവും അനുഗ്രഹം നിനക്ക് ഉണ്ടാവട്ടെ. വെറും ലക്ഷ്യകാര്യത്തിന് വേണ്ടി മാത്രമാണ്, ഭൗതികമായ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, യേശു പറഞ്ഞതുപോലെ അപ്പം തിന്നാൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഭൗതിക നേട്ടത്തിന് നിനക്ക് അവിടെ പോകണം, ഗൾഫിൽ പോകണം, യൂറോപ്പിൽ പോകണം, അവിടെ പോകണം, ഇവിടെ, അതിനുവേണ്ടിയുള്ള ലക്ഷ്യത്തോടുകൊണ്ട് മാത്രമാണ് നീ വന്നതെങ്കിൽ നിന്റെ 8 ദിവസവും ചുമ്മാ അനുഗ്രഹിക്കപ്പെടാതെ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കർത്തൃസന്നിധിയിൽ ഈ 8 ദിവസങ്ങൾ മാത്രമല്ല, വരാനിരിക്കുന്ന ദിനങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ആശയങ്ങളും ചിന്തകളും സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ദിവസങ്ങളിൽ പച്ചവെള്ളം പോലിരിക്കുന്ന ജീവിതങ്ങൾക്ക് നിന്റെ സാന്നിധ്യം മൂലം, ഈ ചിന്തകൾ മൂലം അവരുടെ ജീവിതത്തിന് നീ ആ ജീവിതത്തെ വീഞ്ഞാക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെ ജീവിതത്തിൽ അല്പം കളർ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? അവരുടെ ജീവിതത്തിന് അല്പം മണം കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? അവിടെ നിന്ന് സന്തോഷമാക്കാൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ, അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് 8 ദിവസം നമ്മൾ നോമ്പെടുക്കുകയായിരുന്നു പലരും. ഭൗതികമായ രീതിയിൽ പലതും ഒരു വർജിച്ചു, പലതും വർജിച്ചതേ ഉള്ളൂ. വർജിക്കുന്നതോടൊപ്പം നമ്മൾ ഉള്ളിലേക്ക് സ്വാംശീകരിക്കണം. അത് കൃത്യമായിട്ട് ഓക്സിജൻ ഞാൻ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ഞാൻ വെളിയിലേക്ക് കളയുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ പല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ വേണമെന്ന് വെച്ചിട്ടുണ്ടാവും. അതോടൊപ്പം ഞാൻ എൻ്റെ 8 ദിവസം എൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടോ? ഈ 8 ദിവസവും ഞാൻ നമ്മളോട് തന്നെ ഒരു വെല്ലുവിളി ഉയർത്തണം. ഈ 8 ദിവസം നോമ്പ് നോക്കിയ ഞാൻ ഈ മറിയത്തിന്റെ 8 ഗുണങ്ങളിൽ ഒരു ഗുണമെങ്കിലും, ഒരു 40% എന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയോ എങ്കിൽ, അങ്ങനെയുള്ളവർക്ക് 8 നോമ്പിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി, നമസ്കാരം. I'm not going to be able to do that.